ഹായ് ഫ്രണ്ട്സ്, OMR ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫുഡ് റിവ്യൂ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വളാങ്കുളത്തെ ഹൈവേയുടെ അടുത്തുള്ള ഫാമിലി തട്ടുകടയിലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുത്തെ മെയിൻ ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാം. ഈ കാണുന്നതാണ് ചേരി എന്ന് പറയുന്നത്, അതിൻ്റെ അടുത്ത് സിലോപ്പി, അടുത്തത് സാഫി എന്ന് പറയുന്നതാണ്. പക്ഷെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് കാന്താരി ചിക്കനാണ്. ഓൾറെഡി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് സീക്രട്ട് ആയതുകൊണ്ട് നമ്മൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് എന്തായാലും സമയം കളയാതെ മാരിനേറ്റഡ് ചിക്കൻ ചട്ടിയിലോട്ടിടാം. ഈ വീഡിയോ ഒരിക്കലും ഒരു പ്രമോഷൻ വീഡിയോ അല്ല, ജസ്റ്റ് നമ്മൾ ഇതൊന്ന് പരിചയപ്പെടുത്തുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാന്താരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ചെറിയൊരു പീസ് എടുത്ത് വേവൊക്കെ അത്യാവശ്യം കറക്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഒന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. സംഭവം കൊള്ളാം.